ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണാലിയിൽ നിന്നും ബസ് എടുത്തത് ഏകദേശം 7:30 മണിക്കായിരുന്നു രാത്രി. രാവിലെ ഒരു 6:30-7 മണിയാകുമ്പോഴത്തേന് ഞങ്ങളിവിടെ ഡൽഹിയിൽ വന്ന് ഇറങ്ങി. ഞങ്ങൾ ഡൽഹി വന്ന് ഇറങ്ങിയിട്ട് നേരെ ഈ ഗുരുദ്വാര മഞ്ചുട്ടില സാഹിബിലുള്ള ഇവിടെ നിന്നിട്ടാണ് ഫ്രഷ് ആയത്. ബാത്റൂമിൽ പോയതും ചായ കുടിച്ചതൊക്കെ ഇവിടുന്ന്. ഗുരുദ്വാരയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഈ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള കാരണം ഞങ്ങൾ ഇന്നത്തെ പ്ലാന് ആഗ്ര, യു.പിയിലെ ആഗ്രയിലുള്ള താജ്മഹലും അതുപോലെ അവിടുത്തെ റെഡ് ഫോർട്ടും അല്ലെങ്കിൽ ആഗ്ര ഫോർട്ടും കാണാൻ വേണ്ടിയാണ് ഇന്നത്തെ പ്ലാനിങ്ങിലുള്ളത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് അങ്ങോട്ടുള്ള ട്രെയിൻ പുറപ്പെടുന്നത് മനസ്സിലായി. ബസ്സും ഒരു ഓപ്ഷനാണ്, പക്ഷേ ഈ യാത്രയിൽ ഞങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ട്രെയിൻ ചൂസ് ചെയ്തത്. പക്ഷേ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഞങ്ങൾ ഒരു 9 മണിക്ക് തന്നെ അവിടെ എത്തി. അപ്പോൾ അവർ പറഞ്ഞത് 11:30ക്കാണ് ഇവിടുന്ന് ട്രെയിൻ പുറപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ ഡൽഹി അല്ലെങ്കിൽ നിസാമുദ്ദീൻ്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ ചുറ്റി കാണുക എന്ന രീതിയിൽ ഞങ്ങളൊരു ഓട്ടോയും വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങി. 250 രൂപ ഫിക്സ് ചെയ്തിട്ട് ഓട്ടോക്കാരനോട് 250 രൂപ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കാരണം അയാൾ തന്നെ അല്ലെങ്കിൽ ടാക്സി ഡ്രൈവർ അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർ തന്നെ ഞങ്ങളെ 11:30 മുമ്പ് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നുള്ളൊരു ഗ്യാരണ്ടീൻ്റെ പുറത്താണ് ഞങ്ങൾ യാത്രക്ക് തയ്യാറായത്. ഞങ്ങൾ നേരെ പോയത് ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തുള്ള പാർലമെൻറ്റ് മന്ദിരം കാണാൻ വേണ്ടിയായിരുന്നു. കൊറോണ റെസ്ട്രിക്ഷൻ കാരണം അകത്തോട്ട് കയറ്റി വിടൂല എന്ന് മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും ഒന്ന് ട്രൈ ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാണ് ഇതുവഴി വന്നത്. ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണത്. അതുകൊണ്ട് തന്നെ ഹൈ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഹൈ സെക്യൂരിറ്റിയാണ് ഇവിടങ്ങളിലുള്ളത്. കാരണം ഞങ്ങൾ വണ്ടി വന്നപ്പോൾ തന്നെ പോലീസ് അല്ലെങ്കിൽ ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് ഞങ്ങൾ വണ്ടി ചെക്ക് ചെയ്തു. അവർ പറഞ്ഞു വണ്ടി തിരിച്ചു വിടണം, വിസിറ്റേഴ്സിന് അലോഡല്ല, എന്തെങ്കിലും കാര്യം സാധിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിപരമായിട്ട് വരുന്നവർക്ക് മാത്രമേ ഇതിന് അകത്തോട്ട് കയറാനുള്ള അവകാശം അല്ലെങ്കിൽ ഇപ്പോൾ പെർമിഷൻ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ആ പരവതാനിയിലൊക്കെ പോയിരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തു. അതുപോലെ തന്നെ ഒരു സൈഡിൽ ആ കാണുന്ന പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ അടുത്ത് തന്നെ ഇത് വരുന്നുണ്ട്. ഇത് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിച്ചു. പക്ഷേ അതിൻ്റെ അടുത്തോട്ട് പോകാനുള്ള പെർമിഷനും ഇല്ലായിരുന്നു. ഞങ്ങളെപ്പോലെ ഒരുപാട് സഞ്ചാരികൾ ഇതുവഴി വരുന്നുണ്ടായിരുന്നു. അവർക്കും ഞങ്ങൾക്കുള്ള അതേ അനുഭവമായിരുന്നു. അവരെയും അകത്തോട്ട് കയറ്റി വിടുന്നില്ല. അത്യാവശ്യക്കാരെ മാത്രമേ അകത്തോട്ട് കയറ്റി വിടുന്നുള്ളൂ. പക്ഷേ പുറത്തുനിന്ന് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ കഴിയില്ല. ആ കാണുന്നതാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരം. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ പാർലമെൻറ്റിൻ്റെ തൊട്ടു ചാരി തന്നെയാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരവും വരുന്നത്. ഓട്ടോറിക്ഷയിലിരുന്ന് കണ്ട് ഡൽഹി ചുറ്റിക്കാണുന്ന ഐസും പാർലമെൻറ്റ് മന്ദിരം, പുതിയ പാർലമെൻറ്റ് മന്ദിരവും എല്ലാം കണ്ട് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കാരണം ഏകദേശം ഒരു അരമണിക്കൂർ 1 മണിക്കൂർ ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് CBIൻ്റെ ഓഫീസാണ്. CBIയുടെ ആസ്ഥാന ഓഫീസായിരുന്നു നമ്മളിപ്പോൾ കണ്ടത്. അതുപോലെ പല ദർഗകളും നമുക്ക് ഈ പോണ വഴിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോകുന്നത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. കാരണം ഏകദേശം 11 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് ഞങ്ങൾ എടുത്തിട്ടില്ല. അവിടെ പോയിട്ടാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഓരോ യാത്രയും ഓരോ ജീവിതാനുഭവങ്ങൾ എന്ന് പറയുന്നത് വെറുതെയല്ല. കാരണം ഓരോ യാത്രയിലും ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ജീവിതങ്ങൾ തൊട്ടറിയാൻ സാധിക്കും. 1.5 മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തി. അവിടെ നിന്ന് ഞങ്ങൾ ടിക്കറ്റെല്ലാം എടുത്തു. ഏകദേശം 1100 രൂപയോളം 2 പേർക്ക് ടിക്കറ്റ് വന്നു. AC ആയിരുന്നു. ബസ്സിനാണെങ്കിൽ ഇത്രത്തോളം ചിലവ് വരില്ല. ഏകദേശം 300 രൂപക്ക് 600 രൂപക്ക് ഒരാൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഏകദേശം 2-3 മണിക്കൂർ റണ്ണിങ് സെയിം ടൈം തന്നെ പിടിക്കുക. പക്ഷേ ട്രെയിനിൽ യാത്ര ചെയ്യുക എന്നൊരു ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ചൂസ് ചെയ്ത്. ഞങ്ങൾ ആഗ്ര താജ്മഹൽ കാണാൻ വേണ്ടി പോവാണ്. ആഗ്രയിലുള്ള ദർഗ് ഹംസാഫർ എന്ന ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. ഡൽഹിയിൽ നിന്ന് ഇവിടേക്ക് ആഗ്രഹിക്കുള്ള ഫാമിലി അകത്തുണ്ട്. ഏകദേശം
ഡൽഹിയിൽ നിന്ന് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കറക്റ്റ് സമയത്ത് 11:25 ട്രെയിൻ എടുത്തു. ഇനി 2.5 മണിക്കൂറാണ് ആഗ്രഹിക്കുള്ള യാത്ര ടൈം. ഞങ്ങളിന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്ന ട്രെയിനിൻ്റെ പേര് ദർഗ് ഹംസഫർ എന്നാണ്. ദർഗ് ഹംസഫർ എക്സ്പ്രസ്. ഇത് നിസാമുദ്ദീനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഛത്തീസ്ഗഡിലെ ദർഗ് എന്ന സ്ഥലത്തേക്കാണ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ ട്രെയിന് ദർഗ് ഹംസഫർ എക്സ്പ്രസ് എന്ന പേര് വരാൻ. ആഗ്രയിലേക്ക് താജ്മഹൽ കാണാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തുള്ള ഈ യാത്ര ഞങ്ങൾ ഒരിക്കലും പ്ലാൻ ചെയ്തതല്ല. കാരണം മണാലിയിൽ നിന്ന് രാവിലെ ഒരു 6-7 മണിക്ക് ഞങ്ങൾ ഡൽഹി വന്ന് ഇറങ്ങിയതുകൊണ്ട് മാത്രം ഉണ്ടായൊരു പ്ലാനാണ്. കാരണം ഒരു ദിവസം ഫുൾ ഞങ്ങൾക്ക് സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ യാത്ര പുറപ്പെട്ടത്. കാരണം 11:00 സ്റ്റാർട്ട് ചെയ്ത ഈ ട്രെയിന് ഏകദേശം 2 മണിക്ക് ആഗ്രയിലെത്തും. ആഗ്ര റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് താജ്മഹലൊക്കെ. ഏകദേശം 2 കിലോമീറ്റർ മാത്രമേ ചുറ്റളവിലാണ് ഈ താജ്മഹലും മറ്റുള്ള സ്ഥലങ്ങളെല്ലാം ഉൾപ്പെടുന്നത്. മെയിനായിട്ട് താജ്മഹൽ അത് വൈകുന്നേരം 6 മണി 7 മണി ആകുമ്പോഴത്തേന് കണ്ട് തീർത്തിട്ട് തിരിച്ച് ഒരു 10 മണിയാകുമ്പോഴത്തേന് തിരിച്ച് അല്ലെങ്കിൽ 11 മണിയാകുമ്പോഴത്തേന് തിരിച്ച് ഡൽഹിയിലെത്താം എന്നൊരു പ്രതീക്ഷൻ്റെ പുറത്താണ് ഞങ്ങൾ ഈ യാത്ര പുറപ്പെട്ടത്. എല്ലാം നമ്മൾ ആഗ്രഹിക്കണ പോലെ നടക്കണമെന്നില്ലല്ലോ അല്ലേ? യെസ്, ഒരു ചെറിയൊരു ട്വിസ്റ്റുണ്ട്. ഡൽഹിയിൽ നിന്ന് ആഗ്ര പോണ വഴിയാണ്. അപ്പോൾ അതേത് പൽവാൽ എന്നൊരു സ്റ്റോപ്പാണ്. വണ്ടിയോടെ നിർത്തിയിട്ടൊക്കെയാണ്. ഏകദേശം 2 മണിക്ക് ആഗ്രയിൽ എത്തേണ്ടതാണ്. ഒരു 12:45 ഇവിടെ ഒരു 10-15 മിനിറ്റായി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ഇതുവരെ എടുത്തിട്ടില്ല. ഈ പൽവാൽ എന്ന സ്റ്റേഷൻ ഹരിയാനയിലുള്ള സ്ഥലമാണ്. ഹരിയാനയിലുള്ളൊരു സിറ്റിയാണ് പൽവാൽ. ഏകദേശം 1/2 മണിക്കൂർ പൽവാൽ സ്റ്റേഷനിൽ വണ്ടി പിടിച്ചിട്ട് എന്നിട്ടാണ് അവിടുന്ന് വീണ്ടും യാത്ര ഞങ്ങൾ പുറപ്പെട്ടത്. അങ്ങനെ ഒരുപാട് സ്റ്റേഷനുകളിൽ വണ്ടി പിടിച്ചിടുക, യാത്ര തുടരുക, വണ്ടി പിടിച്ചിടുക, യാത്ര തുടരുക. 2 മണി കഴിഞ്ഞിട്ടും ആഗ്രയിൽ എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും വണ്ടി ഏകദേശം മധുര പോലും എത്തിയിട്ടില്ല. മധുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് 2 മണിക്കൂറോളം വീണ്ടും യാത്രയുണ്ട്. മധുര പോലും എത്തിയിട്ടില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു, പണി പാളി, ഇന്ന് ഒരിക്കലും താജ്മഹൽ കവർ കാണാൻ സാധിക്കില്ല. അവിടെ എത്തിയതിൻ്റെ ശേഷം റൂം എടുക്കാം. എന്നിട്ടും വണ്ടി പല സ്ഥലങ്ങളിലും വീണ്ടും പിടിച്ചിട്ട് മറ്റുള്ള വണ്ടികൾക്ക് പോകാൻ വേണ്ടി അവസരം ഒരുക്കി കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്ലാന് വീണ്ടും ചേഞ്ച് ആക്കാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം അവിടെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യണം. നോർമലി ഏത് സഞ്ചാരിയും ഇപ്പോൾ ആര് ആഗ്രയിൽ പോയി കഴിഞ്ഞാലും രാവിലെ ബസ്സിനോ അല്ലെങ്കിൽ ട്രെയിനോ പോയതിൻ്റെ ശേഷം വൈകുന്നേരം മടങ്ങി ഡൽഹിയിലേക്ക് തിരിച്ചു വരിക എന്നൊരു പ്ലാനായി കാരണം നോർമലി എല്ലാവരും കൈക്കൊള്ളുന്നത്. ഞങ്ങളും അതുപോലെ തന്നെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ട്രെയിന് ഇജാതി പണി തരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. 2 മണി പോയിട്ട് 4 മണിക്ക് പോലും ആഗ്രയിൽ എത്താത്തൊരു സ്ഥിതി വന്നപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യുകയും അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ഇറങ്ങി അപ്പോൾ തന്നെ തിരിച്ചു പോരണം. അത്ര ദൂരം യാത്ര ചെയ്തിട്ട് അവിടെ താജ്മഹൽ കാണാതെ തിരിച്ചു പോരുന്നത് നല്ലതല്ല എന്ന് കരുതി ഞങ്ങൾ അവിടെ ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തു. booking.com ത്രൂ വഴിയാണ് ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തത്. ഏകദേശം 3000 രൂപക്ക് വിത്ത് 2 പേർക്ക് വേണ്ടി വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ള 5 സ്റ്റാർ ഉള്ള ഒരു ഹോട്ടലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. കാരണം ആ ഹോട്ടലിൽ നോക്കിക്കഴിഞ്ഞാൽ, ആ ഹോട്ടലിൻ്റെ വിൻഡോയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താജ്മഹൽ കാണാൻ സാധിക്കും. അവരുടെ ഫോട്ടോസിൽ ആ രീതിയിലുള്ളത് അവിടെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് എത്രത്തോളം കാണാൻ പറ്റും എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 4 മണി കഴിഞ്ഞു. ഏകദേശം 4 മണി കഴിയാറായി. ഞങ്ങളൊരു 5 മിനിറ്റ് കൊണ്ട് ഞങ്ങളവിടെ എത്തിച്ചേരും എന്നുള്ള അനൗൺസ്മെൻറ്റും കാര്യങ്ങളും നമുക്ക് കേൾക്കാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് പിന്നീടൊരു വീഡിയോയിൽ, ഇതിൻ്റെ യാത്രാക്കുറിപ്പ് എന്ന വീഡിയോയിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ടാക്സി അവിടെ ഒരു 1/2 മണിക്കൂർ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഒരു ടാക്സിയിൽ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഈ ഹോട്ടലിലാണ് ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അടുത്തൊരു വീഡിയോ ഈ ഹോട്ടലിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.